ഹോസ്പിറ്റലുകളിൽ അടിയന്തരമായി മരുന്നെത്തിക്കണമെന്ന് മുസ്ലിം യൂത്ത് ലീഗ്. സർക്കാർ ആശുപത്രികളിൽ രോഗികൾക്ക് മരുന്ന് നൽകാത്തതിൽ പ്രതിഷേധിച്ച് മുനിസിപ്പൽ യൂത്ത് ലീഗ് മാർച്ചും ധർണയും നടത്തി. നൂറുകണക്കിന് രോഗികൾ പനിക്ക് പോലും മരുന്നില്ലാത്തതിന്റെ പേരിൽ ദിവസേന മടങ്ങുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. പാവപ്പെട്ട രോഗികളുടെ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഉടൻ ആശുപത്രികളിൽ മരുന്ന് എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ പോലീസ് തടഞ്ഞു. ആവശ്യത്തിന് വരുന്നില്ല, ആശുപത്രിയിൽ ചികിത്സയുമില്ല, രോഗമെങ്ങനെ പടരുമ്പോ ക്രൂരത നിർത്തൂ സർക്കാരെ, ക്രൂരത നിർത്തൂ സർക്കാരെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്. തുടർന്ന് നടന്ന ധർണ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്നലെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് വാനര വസൂരിയാണ്. 1960കളിൽ ഇന്ത്യ വസൂരി നിർമ്മാർജ്ജനം ചെയ്തു എന്ന് അന്നത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജി ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ വിദേശത്ത് നിന്ന് വന്ന ഒരു മലയാളിയെ പരിശോധിച്ചപ്പോൾ വാനര വസൂരി അദ്ദേഹത്തിന് ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ആരോഗ്യരംഗം ഏറെ ജാഗ്രതയോട് കൂടി നിൽക്കേണ്ട ഒരു കാലമാണ്. ഒരു ലോകോത്തരമായ മലയാളി മാതൃകയുണ്ട്. കേരളം രണ്ട് കാര്യങ്ങൾക്ക് ലോകത്തിന് മാതൃകയാണ്. ഒന്ന് വിദ്യാഭ്യാസ രംഗത്തും മറ്റൊന്ന് ആരോഗ്യ രംഗത്തും. എന്റെ നേതാവ് CH മുഹമ്മദ് കോയ സാഹിബ് 1979 ഒക്ടോബർ 12 കേരള നിയമസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കേരളത്തിന് സമഗ്രമായ ഒരു ആരോഗ്യ നയം പ്രഖ്യാപിക്കുന്നത്. അന്ന് CH കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, മലപ്പുറത്തിന്റെ MLA ആണ്. CP സാദിഖലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുഹേൽ പറമ്പൻ, റഷീദ് കാളമ്പാടി, മന്നയിൽ അബൂബക്കർ, ഹാരിസാമിയൻ, PK ബാവ, ഷാഫി കാടിങ്ങൽ, ഫെബിൻ കളപ്പാടൻ, റബീഹ് കോഡൂർ, ശിഹാബ് അരീക്കത്ത്, സദാദ് കാമ്പ്ര, റസാഖ് വാളൻ, വാജിദ് സ്രാമ്പിക്കൽ, CK അബ്ദുറഹിമാൻ, മുസ്തഫ N, സാലിഹ് മാടമ്പി, മുനീർ VP, ബാപ്പൻ കാരത്തോട് എന്നിവർ പ്രസംഗിച്ചു.